എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂലപ്പമാണ്. നൂലപ്പമെന്നോ ഇടിയപ്പമെന്നോ ഒക്കെ പറയാം. അപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ടിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. ആദ്യം തന്നെ ഒരു കപ്പ് അപ്പം ഇടിയപ്പം പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടി എന്ന് പറയുന്നത് നമുക്ക് നൈസായിട്ടുള്ള പൊടി വാങ്ങിക്കത്തില്ലയോ, അതെടുത്തിട്ട് നമ്മളിതൊന്ന് പാനി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം ചെറിയ തീ വെച്ചിട്ട്. അപ്പോൾ ചൂടാക്കുമ്പോൾ നല്ല പുട്ടിൻ്റെ ഒരു മണം വരും, പിന്നെ പൊടി നല്ല സ്മൂത്തായിരിക്കും. ആ ഒരു പരുവം വരെ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കളറൊന്നും മാറിപ്പോകാതെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വെറും രണ്ട് മിനിറ്റ് മതി. ഇതാണ് ആദ്യത്തെ ടിപ്പ്. നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന പൊടി നന്നായിട്ട് വറുത്തിട്ടൊന്നും ഉണ്ടാകത്തില്ലല്ലോ, അതിനാണ് നമ്മളൊന്ന് വറക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടും. ഇനി നമുക്ക് ഇടിയപ്പം കുഴയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടുണ്ട് കേട്ടോ, അപ്പോൾ ആ പാത്രത്തിൽ പച്ചവെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കതിലേക്ക് നല്ല തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തിളപ്പിച്ച് തീ ഓഫ് ചെയ്ത് വെച്ച വെള്ളമല്ല ചേർക്കേണ്ടത്, തിളച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ അതിൽ നിന്ന് വെള്ളം എടുത്ത് അത്രയും തിളച്ച വെള്ളം തന്നെ ചേർക്കണം. അതായത് തീ കുറച്ചിട്ടിട്ട് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പൊടി എടുത്തുകൊണ്ട് എനിക്കിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമായി. അപ്പോൾ ഓരോ പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കണം. പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം നന്നായിട്ട് എത്തി. ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് എടുത്ത് നോക്കുമ്പം നല്ല സ്മൂത്തായിട്ടിരിക്കണം പൊടി. അപ്പം അങ്ങനെ സ്മൂത്ത് ആയിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ആദ്യം ചേർത്തു, ഇനി ഒരു കാൽ കപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല സ്മൂത്തും കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെയും കിട്ടുകയാണെങ്കിൽ അതാണ് അതിന് കറക്റ്റ് പരുവം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇതാണ് നമുക്ക് രണ്ടാമത്തെ ടിപ്പ്, നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടോ, കയ്യിലെടുത്തൊന്ന് നോക്കണം. കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെയും നല്ല സ്മൂത്തായിട്ടും കിട്ടുകയാണെങ്കിൽ അതാണ് അതിൻ്റെ പരുവം കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഉരുട്ടി നോക്കുന്നുണ്ട്, കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല, നല്ല സ്മൂത്താണ് നമ്മുടെ ഈ ഡോവ്. അതുകൊണ്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി, ഒരുപാട് നേരമൊന്നും അടച്ച് വെക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമ്പം വെള്ളം ഇച്ചിരി കൂടിയെന്ന് തോന്നിയാൽ, അതായത് കയ്യിലൊക്കെ ഒട്ടി പിടിക്കുകയാണെങ്കിൽ, നമ്മൾ ഈ അടുപ്പേ വെക്കുന്ന പാത്രമാണെങ്കിൽ ഈ മാവ് ആ പാത്രത്തിലോട്ടിട്ടിട്ട് ലോ ഫ്ലെയിം വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ആ വെള്ളം അങ്ങ് വറ്റും. അഥവാ വെള്ളം കുറവാന്ന് തോന്നിയാൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്താൽ മതി. എനിക്ക് ഈ വെള്ളം കറക്റ്റാണ്, ഒന്നേകാൽ കപ്പ്. ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പ് കറക്റ്റാണ്. ഒന്നേകാൽ മുതൽ ഒന്നര കപ്പ് വരെ വേണ്ടി വരും. പിന്നെ ഞാനിത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിന് വേണ്ടി തേങ്ങ എടുക്കാം, പിന്നെ ചില്ലെടുക്കാം. ഞാൻ വലിയ ഹോളുള്ള ചില്ലു എടുക്കുന്നുണ്ട്, ഏറ്റവും ചെറിയ ഹോളുള്ള എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെറുതാണ് ഉപയോഗിക്കുന്നത്, എനിക്ക് ചെറിയ നൂലപ്പമാണ് ഇഷ്ടം. ഇനി നമുക്ക് ഈ സേവനാഴിയിലേക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അത് ഒട്ടി പിടിക്കാതിരിക്കാനാണ്. ഇനി അതിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഇഡലിത്തട്ടിലേക്കും കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എത്ര തേങ്ങ വേണോ അത്ര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ മാവെടുത്തിട്ട് സേവനാഴിയിലേക്ക് നന്നായിട്ട് ഉരുട്ടിയിട്ട് ശരിക്കും ഒരു സിലിണ്ടർ ഷേപ്പ് പോലെ ആക്കിയിട്ട് നമുക്ക് ഈ സേവനാഴിയിലേക്ക് ഇട്ട് നിറച്ച് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഈ കുഴയ്ക്കുന്നതും ഒക്കെയാണല്ലോ എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഈ സേവനാഴി അടയ്ക്കണം, മുറുക്കി അടയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പിഴിയുന്ന വഴി തുറന്നു പോവും, അപ്പോൾ നമുക്ക് പിഴിയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് എത്ര വലുപ്പത്തിൽ വേണോ അത്രയും വലുപ്പത്തിൽ ഇത് പിഴിഞ്ഞെടുക്കാം. അപ്പം പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ സൈഡിലോട്ടാക്കിയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കൂട്ടി വെക്കരുത് കേട്ടോ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേഗം കുറേ സമയമെടുക്കും. അപ്പം ഇങ്ങനെ പരത്തി അങ്ങ് പിഴിഞ്ഞോ. പക്ഷേ ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ ഇത് തന്നെ വിട്ട് വിട്ട് വരും കേട്ടോ, അപ്പോൾ അത് പേടിക്കണ്ട. അപ്പം ഞാനെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് എനിക്ക് 10 ഇടിയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കപ്പ് ഇതിന്ന്, ഒരു കപ്പ് പൊടിയിൽ നിന്ന്. ഞാൻ അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇഡ്ഡലി തട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് അടപ്പടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, വലിയ അപ്പം ആണെങ്കിൽ ഒരു 6 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. ഇനി അടുത്ത ഒരെണ്ണം ഞാൻ കാണിച്ചുതരാം. ഒരു പകുതി ഒന്ന് നമ്മൾ ഇടിയപ്പം പിഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് പിന്നെയും ബാക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഇതിപ്പം ഈ ഇടിയപ്പം, ആദ്യത്തെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് ഞാൻ വേവിച്ചോളൂ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ വരുവാണെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഒരുപാട് സമയം ഇത് വേവിക്കരുത്. അപ്പോൾ അത് മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ.
കാര്യം നമ്മൾ തിളച്ച വെള്ളത്തിലാണല്ലോ കുഴച്ചത്. അപ്പം നമ്മുടെ ആദ്യത്തെ ഇടിയപ്പം കണ്ടോ, നാല് നാലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എങ്ങും ഊട്ടിയൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലയോ, അങ്ങനെ മണ്ടയിൽ അങ്ങനെ പിഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മധുരമുള്ള അപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു ഏലക്ക ഒന്ന് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ സ്മെല്ല് ഇഷ്ടമുണ്ട്, ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ ചെയ്യുന്നത്, ഒരു ഇഡിൽ പാത്രത്തിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തട്ട് വെക്കാം. എന്നിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. പിന്നെ നമുക്ക് ഇലയിലേക്കാണ് ഞാനിത് പിഴിയുന്നത്. ആദ്യം ഒരു ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇലയപ്പം പരത്തുന്ന പോലെ പരത്തി കൊടുക്കുക. ഇടയ്ക്ക് കൈയെ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് പരത്താം. നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം ഈ പഞ്ചസാരയും തേങ്ങയും കൂടെ കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇത് പിഴിഞ്ഞു കൊടുക്കാം. ഇലയിൽ നല്ല സ്ഥലം ഉള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി പരത്തിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇപ്പം ഒരുപാട് കട്ടിയിൽ വേണ്ട, നൈസായിട്ട് പിഴിഞ്ഞു കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഈ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരെണ്ണം വെച്ചിട്ട് ഒന്ന് അടച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലൊരു ആവി കയറിയതിന് ശേഷം ഒന്ന് തുറന്നിട്ട് വേണം അടുത്തത് വെച്ച് കൊടുക്കാൻ. അല്ലാതെ രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കരുത്. സ്ഥലം ഉണ്ടേ വെച്ച് കൊടുക്കാം. ഇതിപ്പം ഇച്ചിരി വലിയതായിട്ട് അപ്പം ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഈ ചെറിയ ഇഡ്ഡലിപ്പാത്രമല്ലേ, അതിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെക്കുന്നത്. അതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പം മുകളിൽ ഇരിക്കുന്നത് ഒന്ന് മാറ്റിയിട്ട്, നമ്മൾ ആദ്യത്തേത് വെച്ചത് അടിയിലല്ലേ, അതെടുത്തിട്ട് പിന്നെ ആ മുകളിലുള്ളത് പിന്നെ എടുത്ത് തിരിച്ച് വെക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കിയത് വെച്ച് കൊടുക്കാം. വേവിക്കാനിടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വേണം. നമ്മൾ എടുക്കാനും വെക്കാനും ഒക്കെ തുടങ്ങുമ്പം ഈ ലോ ഫ്ലെയിമിലാക്കി ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളുവേ. കറക്റ്റ് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അടിയിലുള്ളത് എടുത്തിട്ട് പിന്നെയും മുകളിൽ വേറെ വെച്ച് കൊടുക്കാം. അപ്പം ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാം. കൂടുതലുണ്ടെങ്കിൽ ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഞാനീ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. കണ്ടാൽ നല്ല സോഫ്റ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.